ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫോം ഷീറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾനുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. റെഡ് കളറിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നീളത്തിൽ 1 സെൻറ്റിമീറ്റർ വിട്ട് വരുന്ന രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും സെൻറ്ററിലൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളത് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരെൻഡിൽ ഇതുപോലെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ എൻഡ് ഇതുപോലെ ഒരു സർക്കിൾ പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നിതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ 2 പീസായിട്ടുണ്ടല്ലോ, അതായത് ഇതുപോലെ ഒന്ന് പിരിച്ചു വെക്കണം. അപ്പോൾ നമ്മൾ ആ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു പോർഷൻ തൊട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിരിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പിരിച്ചു വെക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു റോസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഫോം ഷീറ്റ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റോസാണ്. അതിൻ്റെ ഈസി ട്രിക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്നിട്ട് ഇതാ എൻഡിലായിട്ട് ഞാനൊന്ന് ഹോട്ട് ഗ്ലൂ കൊണ്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ എൻഡ് ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തും കൂടെ കളഞ്ഞിട്ടുണ്ട്. ഇനി ആ എൻഡിലേക്ക് ഞാൻ ഹോട്ട് ഗ്ലൂ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. അതൊരു റോസിൻ്റെ ഷേപ്പ് ആയിക്കോളും. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു റോസ് ഫ്ലവറാണ്. ഇതുപോലെ തന്നെ 3 ലെയറായിട്ട് ഫോം ഷീറ്റ് കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ റോസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു റോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതാ ജസ്റ്റ് ഒന്ന് ഹോട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് വിട്ടു പോകുമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ റോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലത്തെ ടിക് ടാക് ക്ലിപ്പൊക്കെ ഇല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ക്ലിപ്പിലേക്ക് നമുക്ക് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതുപോലെ ഒരു ആർട്ടിഫിഷ്യൽ ലീവ്സും നമ്മുടെ ഫ്ലവർ വേസിലേക്ക് കാണുന്നത് ഇതുപോലത്തെ ചെറിയ സാധനമൊക്കെ ഇല്ലേ, ഞാൻ ഈ ഒരു ഫ്ലവർ വേസിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ വാങ്ങിച്ചൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫ്ലവർ വേസിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ലീഫ് മാത്രം വെച്ചിട്ടാണെങ്കിലും ഈ ഒരു റോസ് ഫ്ലവർ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചൊട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ റോസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ബോട്ടിൽ ആർട്ടും അല്ലാന്നുണ്ടെങ്കിൽ വാൾ ഡെക്കർ ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിന് മുന്നേ ഈ റോസ് വെച്ചിട്ട് ഒരു ബോട്ടിൽ ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നുണ്ട്. മാത്രമല്ല ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ഫോം ഷീറ്റ് കൊണ്ട് ചെയ്തിട്ടുള്ള ബോട്ടിൽ ആർട്സിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ആ ഒരു ക്ലിപ്പിലേക്കൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ക്ലിപ്പാണ്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്രാഫ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതുപോലെ പിങ്ക് കളറിലെ ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിട്ട് ഏകദേശം ഒരു 4.5 സെൻറ്റിമീറ്റർ ആണ് ലെങ്ത്. ആ ഫോം ഷീറ്റിൻ്റെ തന്നെ ലെങ്തുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇത് രണ്ടായിട്ടൊന്ന് മടക്കി എടുക്കുന്നുണ്ട് ഇതുപോലെ. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ കോർണർ ചേർത്ത് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇത് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു ഷേപ്പിൽ തന്നെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഫോം ഷീറ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ലാസ്റ്റ് വരെയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് പീസ് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത പോലെ തന്നെ അതും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു എൻഡിൽ ഞാൻ ഇതുപോലെ ഹോട്ടലിൽ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുമൊന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ റോൾ ചെയ്തെടുക്കാം. അപ്പം അതിനും ഹോട്ടലിലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കാം. പക്ഷേ ഇതൊന്ന് റോൾ ചെയ്തെടുക്കുമ്പോൾ ഇടയ്ക്കിടക്കായിട്ട് ഹോട്ടലിലൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിട്ടുപോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ഇതുപോലെ ഒന്ന് വിടർത്തി എടുക്കണം, എങ്കിലേ ഇത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഒരു ഫ്ലവർ പോലെ ആകും. ഇന്ന്
ഇനി നമുക്ക് ഇതും നമുക്ക് ടിക്ടാക് ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ഒരു സിൽവർ കളർ ഉണ്ടായിരുന്നു, അപ്പോൾ ബ്ലാക്കിനെക്കാട്ടിലും കൂടുതൽ നല്ലത് സിൽവറാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ സിൽവർ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പഴകിയതും പൊട്ടിപ്പോയൊക്കെ ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഫോം ഷീറ്റ് കൊണ്ട് റോസും ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാതെയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, എന്നാൽ വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ക്ലിപ്പാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്, വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ഫ്ലവറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ ദി ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത പിക്സൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ സെൻഡ് ചെയ്ത് തരാം, അല്ലാന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ സെൻഡ് ചെയ്ത് തരാൻ വരുമ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് സജഷനൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. പിന്നെ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ എല്ലാവരും ഓടി വന്നത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ ഇതുപോലത്തെ മറ്റേ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.